സബ്ജക്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളാരും ഇതുവരെ അങ്ങനത്തെ സാധനം ഞാൻ എന്തായാലും കണ്ടിട്ടില്ല, ഇനി വേറെ ഏതെങ്കിലും ഭാഷ കണ്ടോന്ന് എനിക്ക് അറിയില്ല. ആ ഒരു കാര്യം വളരെ എന്താ പറയുക, ഭയങ്കര ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ വളരെ സൈലൻ്റ് ആയിട്ട് അതിന് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ സ്വാമി സാറിനെ കുറിച്ച് നമ്മൾ ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം ഓൾറെഡി ഇപ്പോൾ ആണ്. പിന്നെ അദ്ദേഹത്തിന് ഫസ്റ്റ് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ പോലും ശരിക്കും എനിക്ക് ഇഷ്ടമില്ല. കാരണം ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും അതിൻ്റെ ഡയറക്ഷനോട് അദ്ദേഹത്തിൻ്റെ മനസ്സിലെത്തായിട്ടുണ്ടാവും. അതിപ്പോഴാണ് ഈ സമയമായപ്പോഴാണ് അത് പുറത്തേക്ക് വന്നത്. മറ്റേ സിനിമയിൽ പറയുന്ന പോലെ കുറേ എലമെൻസ് ഉണ്ട്, അതെല്ലാവരും വന്ന് കാണും. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൊണ്ടു പോകും, എല്ലാവരും വന്ന് കണ്ടു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ആ സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴും ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ കേട്ടുവിട്ട കാര്യങ്ങളായിരിക്കും നമ്മൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം, പക്ഷെ ഇപ്പോഴാണത് റീത്തിങ്ക് ചെയ്യാനുള്ള ഒരു ടൈം. അത് ഈ സിനിമയിലൂടെ എന്തായിരിക്കും, എന്തായാലും പ്രേക്ഷകരൊരിക്കലും ഈ സിനിമ കണ്ടിട്ട് വെറുതെ അങ്ങ് പോകില്ല. നമ്മളിനി പോയി വീട്ടിലെത്തിയാലും നമ്മുടെ ഇനിയുള്ള ആക്ടിവിറ്റീസിലാണെങ്കിലും നമ്മുടെ ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയായിരിക്കും. ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ മൂവിയിൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് എങ്ങനെ എൻഹാൻസ് ചെയ്യാം, എല്ലാവരും ഈ മൂവി കണ്ടുകഴിഞ്ഞാൽ നല്ലൊരു മൂവിയാണ്, നല്ലൊരു മെസ്സേജ് കൺവേ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ കണ്ടത്? ആക്ടിങ് ഒരു വലിയ ലെജൻഡിൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റി. വെരി ഹംബിൾ പേഴ്സൺ, ഒത്തിരി ഹംബിളായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. വെരി ഡൗൺ ടു എർത്ത് സാർ, ഒത്തിരി നന്നായിട്ട് എല്ലാം പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി കംഫർട്ടബിളാക്കി വെച്ചു. എനിക്ക് തോന്നിയിട്ടേ ഇല്ല ഒരു ആദ്യമായിട്ടാണ്. സോ ലക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നു എല്ലാവരും. നല്ല ഫാമിലി സ്റ്റോറിയാണ്. പിന്നെ ക്ലൈമാക്സ് നല്ലായിരുന്നു, എല്ലാ ആർട്ടിസ്റ്റും നല്ല സ്പേസ് ഉണ്ട്. അതായി എനിക്ക് ആൻഡോ ജോസഫ്, നമ്മുടെ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫിന് പരിചയം ഉണ്ട്. അപ്പോൾ ആൻഡോ ചേട്ടൻ ഒരു സിനിമയ്ക്ക് വിളിച്ചിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ ഫോർ സം റീസൺ അത് നടന്നില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കൽ സി ബി ഐൻ്റെ ലൊക്കേഷനിലേക്ക് പോയപ്പോൾ സ്വാമി സാറിനെ പരിചയപ്പെട്ടു. പിന്നെ ഇങ്ങനെ സ്വാമി സാർ ഒരു ഡെബ്യൂ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് പഴയൊരു ക്യാരക്ടറിൻ്റെ ഡോക്ടർ മീനു എന്നാണ് പേര് താല്പര്യം തോന്നി വെച്ചപ്പോൾ സ്വാമി സാറിനെ പോലെ ഇത്രയൊരു അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഗംഭീര സിനിമകൾ ചെയ്തവരാണ് ചോദിക്കുന്നത്, നമുക്ക് വേറെ ഡൗട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ അപ്പം തന്നെ യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ സിനിമയിലെത്തി. ഇപ്പോൾ വലിയ സന്തോഷം സാറിൻ്റെ ഡെബ്യൂ മൂവിയിൽ ഒരു ഭാഗമാവാൻ കഴിയും. എത്രയോ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കൊന്നും ഒന്നും രണ്ടാമതൊരു ആലോചിക്കേണ്ട പോലെ കാര്യമുണ്ടായിരുന്നില്ല സ്വാമി സാറെ വിളിച്ചപ്പോൾ. അങ്ങനെ ഇതിലെത്തി. ഇന്നിപ്പോൾ ദാ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ഷോ നമ്മൾ കണ്ടു. നമ്മൾ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫുൾ എന്താ സംഭവം എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഒരുമിച്ച് കണ്ടപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണും. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. സ്വാമി സാറിൻ്റെ ഒരു ഡയറക്ടോറിയൽ ഡെബ്യൂവിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് തന്നെ. അത്രയും സീനിയർ റൈറ്ററാണ്, അത്രയും സെറ്റ് എക്സ്പീരിയൻസ് ഉള്ള പേഴ്സണാണ്, അത്രയും ഡയറക്ടേഴ്സിന് കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ സാറിൻ്റെ രീതികളും കുറച്ച് ഡിഫറെൻ്റാണ്. സെറ്റിൽ നമുക്ക് പുതിയ സീനുകളൊക്കെ പിന്നെ എഴുതി ഡെവലപ്പ് ചെയ്ത രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു ഇൻട്രസ്റ്റിംഗ് വേ ആണ്. പ്രേക്ഷകരോട് എന്താണ്, എല്ലാവരും തിരിച്ചു വന്ന് പറയാൻ കാരണം ഒരു തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ പറയാത്ത സ്റ്റോറി, ഒരു സ്റ്റോറി ലൈനാണ്. ഈ സ്റ്റോറി ചിലപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ചിലപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടാവും. അവിടുന്ന് അത് വിട്ടിട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. പക്ഷേ നാളെയോ മറ്റന്നാളെയോ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഗ്യാപ്പ് എടുത്തിട്ട് വരണം പറഞ്ഞ കാരണം കൂടി കാണുന്നുണ്ട്. എനിക്കും ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം സ്വാമി സാറിൻ്റെ കൂടെ അത് നെഗറ്റീവ് റോളായിരുന്നു, ഇത് കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിട്ടുള്ള റോള്. നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അതൊരു വലിയ ഭാഗ്യമായിട്ട് വരുന്നു. നല്ലൊരു മൂവിയാ. സെൽഫ് കോൺഫിഡൻസ് ഒരാളെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് നമ്മൾ കാണിച്ചിരുന്നൊരു മൂവിയാണ്. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവസാനമായി നമ്മുടെ ലൈഫിൽ ലീഡ് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് നമ്മളാണ്. സോ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് ഒബ്സ്റ്റക്കൾസിനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും.